നാത്തൂന്മാരെ, നിങ്ങളുടെ നാത്തൂന്മാരെ, നിങ്ങൾ പോരെടുക്കാതെ നാത്തൂന്മാരെ, നാത്തൂന്മാരെ, അമ്മായിമ്മ പോരെടുക്കാതെ കഥനം വിളയുന്ന അമ്മായിയമ്മ, കഥനം വിളയുന്ന അമ്മായിയമ്മ, കെട്ടിക്കൊണ്ടുന്ന മരുമോള് ചുണ്ടിയെടുക്കുമ്പോൾ കഥനം മറന്നൊരു അമ്മായിമാം, തൂണിലും തുരുമ്പിലും ആകാശകൃതികൾ പോലെ മരുമോൾ വാളെടുത്തെങ്കിൽ അമ്മായിമ്മ ചട്ടിയും കലങ്ങളും തല്ലേ പൊട്ടിച്ചു. അടുത്ത ദിവസം വേറൊരു പുതിയത് വന്നു. കാലിൻ്റെ കുളസിൻ്റെ മാമല പോലെ മരുമോള് ഓണത്തപ്പൻ്റെ ആഘോഷഗാനങ്ങൾ പാടിടുന്നു. അമ്മായിമ്മയ്ക്ക് അതു ദഹിച്ചില്ല. വട്ടക്കളിയും ഓണക്കളിയും തിരുവാതിരയും തുമ്പപ്പൂമണമുള്ള മരുമോള്, തുമ്പപ്പൂമോളുള്ള മരുമോള് ആകാശഗംഗയിൽ ആലിലച്ചാലിന്നു. കഥനം മറന്നു അമ്മായിയമ്മയ്ക്ക് അടിയിലൊരു കുറവ് വന്നു. അമ്മായിയമ്മയ്ക്ക് അടിയിലൊരു കുറവ് വന്നു. മരോട് മൂശാട്ടയായി വന്നു നിന്നു നിന്മണി. മരോള് പൂച്ചയെ പോലെ കണ്ണടയ്ക്കും. അപ്പുറത്തെ വീട്ടിലെ ഗോപാലൻ ചേട്ടന് കണ്ണിറുക്കി കാട്ടും. അപ്പുറത്തെ ഗോപാലൻ ചേട്ടന് കണ്ണിറുക്കി കാട്ടും. കറവക്കാരൻ വന്നപ്പോൾ പാലിൻ്റെ പാത്രം ചോദിച്ചപ്പോൾ മടിയൊന്നു നല്ല മടിയാണ്. കറക്കട്ടേന്ന് ചോദിച്ചപ്പോഴും എൻ്റെ മടിയല്ല, പശുവിൻ്റെ മടിയാണ് കറക്കേണ്ടത്. കുണ്ടലം കാണിച്ച് നടന്നപ്പോൾ, അന്ന നട കാണിച്ച് നടന്നപ്പോൾ കറവക്കാരൻ രഘുചേട്ടൻ ഒരു ആഗ്രഹം പറഞ്ഞു നിന്നു. നീ എൻ്റെ അരികിലേക്ക് വന്നു കഴിഞ്ഞാൽ പാല് തരാം, വെണ്ണ തരാം. അടിച്ചു കളിയുന്ന പാലിൻ്റെ വെണ്ണയിൽ കുളിപ്പിച്ചു നടത്തുന്നു ഗോകുല പാലകനാണ് രഘുചേട്ടൻ. മന്ദം മന്ദം സിമിതയെ പോലെ തഴുകി വന്നുണർത്തുന്നു പല്ലവി ഗോകുലമാലകനായി. ഉണരുന്ന ചാറ്റിൻ മഴയത്ത് 5 മണി നേരമായപ്പോൾ രഘുചേട്ടൻ വന്നു. ബെല്ലടിച്ചപ്പോൾ ആരാന്ന് നോക്കി, കറവക്കാരൻ രഘുചേട്ടനാണ്.